എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്ക് ഈ പാറ്റേൺ എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ഞാൻ ഏറ്റവും ആദ്യം തന്നെ നെക്ക് ഇതുപോലെ വരച്ചിരിക്കുകയാണ്. അപ്പം അതിൽ നെക്കിൻ്റെ സൈസ് കഴിച്ചിട്ട് നമ്മൾ തയ്യൽ തുമ്പും എക്സ്ട്രാ ഒരു 4 ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ഈ പാറ്റേൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇൻലൈനും ഔട്ട് ലൈനും കറക്റ്റ് ചെയ്തിട്ട് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കൊള്ളാവുന്ന ഒരു ഡിസൈൻ ഇത് നോക്കാം. ഞാൻ വളരെ ഫ്രീ ആയിട്ടുള്ളൊരു ഡിസൈനാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, ട്രേസ് ചെയ്തിട്ടുള്ള അല്ല, ജസ്റ്റ് അതിൽ മാർക്ക് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പാറ്റേൺ ആയതുകൊണ്ട് ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ബേസിക് പാറ്റേൺ നമുക്ക് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് ചെയ്യാം. അതിൻ്റെ മുകളിൽ നമ്മൾ ബേസിക്കായിട്ട് അതിനൊരു ഷേപ്പാണ് ഇപ്പോൾ കൊടുത്തത്. അപ്പോൾ അതിന് ഉപയോഗിച്ചിട്ടുള്ള തുണി സിൽക്ക് ആണ് മെറ്റീരിയൽ. അപ്പം നമുക്ക് ആദ്യം തന്നെ മിറർ നമുക്ക് ഇതുപോലെ മിററിന്ന് വെച്ചിട്ട് ജസ്റ്റ് പശയിൽ നിന്ന് വെച്ച് ഒട്ടിച്ചെടുക്കുക. അത് കാരണം നമുക്കത് കറക്റ്റായിട്ട് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് പശയിൽ ഇതിന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിന് 6 മിററാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇതിൽ നിന്ന് ഒട്ടിച്ചെടുക്കുകയാണ്, ഒട്ടിച്ചെടുത്തിട്ടുള്ളതാണ് ഞാൻ. അപ്പോൾ അതിന് ശേഷം നോക്ക, നമ്മൾ മിറർ ഫിക്സ് ചെയ്യണത് ഞാൻ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് കാണുന്ന സംശയമുള്ളവർ, ഞാൻ ഇതിൽ വളരെ ആവശ്യമുള്ള ആ സ്റ്റിച്ചിങ്ങുകൾ മാത്രമാണ് ഇതിൽ കാണിക്കുന്നത്. കാരണം ഇത് മുഴുവൻ നമുക്ക് സ്റ്റിച്ചിങ് അതിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ആവശ്യമുള്ള സ്റ്റിച്ചിങ്ങുകൾ എല്ലാം ഞാനിതിൽ കാണിച്ചു പോകുന്നത്. അപ്പൊ ഇതൊരു ടൈപ്പ് സ്റ്റെം സ്റ്റിച്ചിൽ പെട്ട ഒരു സ്റ്റിച്ചിങ് തന്നെയാണ് നമ്മളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നെക്ക് കറക്റ്റ് ആവും. ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ഞാൻ ഇതിന്റെ ലിങ്ക് ഉണ്ട്. അപ്പൊ എല്ലാവരും അത് ഒന്ന് നോക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ മിറർ ഫിക്സ് ചെയ്യണെന്നുള്ളതിന്റെ കറക്റ്റ് ആയിട്ടുള്ള വീഡിയോ അതിലുണ്ട്. അതുപോലെ ബേസിക് പാറ്റേണുകളിലൊക്കെ വീഡിയോ അവരുടെ ലിങ്ക് ഇതിന്റെ ബാക്കിൽ വരും. വീഡിയോയുടെ ലാസ്റ്റില് സംശയമുള്ളവർ അത് കാണുക. ഇത് വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ എല്ലാ മിററും ഫിക്സ് ചെയ്യുക. ഇങ്ങനെ മിറർ ഫിക്സ് ചെയ്താലുള്ള ഫിനിഷിങ് എന്താന്നുള്ളത് നിങ്ങൾക്ക് ഇതിൻ്റെ ലാസ്റ്റില് ഡിസൈൻ ഫുള്ളായിട്ടുള്ളതിൽ കാണാം. നമുക്ക് അതുപോലെ തന്നെ മിററിൻ്റെ ലാസ്റ്റ് നമുക്ക് ഔട്ടർ കവറിങ് ഇതുപോലെ കൊടുക്കുക. ഇതും സ്റ്റെം സ്റ്റിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇതിലേറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത് സ്റ്റെം സ്റ്റിച്ച് തന്നെയാണ്. നമുക്ക് നമ്മുടെ മിറർ എല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നോക്ക്, അതിൻ്റെ ആ സ്റ്റെമ്മാണ് സ്റ്റിച്ച് ചെയ്യണത്. നമുക്ക് നൂല് ഞാൻ ഡബിൾ കളർ ആയിട്ടുള്ള നൂലാണ്, ഗ്രേഡിയന്റ് നൂലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പച്ചയെന്ന് വൈറ്റായി മാറി വരുന്ന ആ നൂലാണ് യൂസ് ചെയ്തിട്ടുള്ളത് ആങ്കറിന്റെ. അതുപോലെ തന്നെ നമ്മൾ മിറർ ഫിക്സ് ചെയ്ത് ആങ്കറിൽ പേൾ ത്രെഡാണ്, അതൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിങ്ങനെ ഫുള്ളായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോവാണ്. നമ്മൾ ആദ്യം ഫസ്റ്റ് മാർക്ക് ചെയ്ത ആ ലൈനും കൂടെ കറക്റ്റായിട്ട് ഫുൾ സ്റ്റെം സ്റ്റിച്ച് ആണ് ചെയ്തിട്ടുള്ളത്.
സ്റ്റിച്ച് ഒന്ന് ചെരിച്ചിട്ടാണ് വെക്കുന്നത്. അപ്പൊ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ലൈൻ കൂടെ ഇല്ല സ്റ്റിച്ച് ചെയ്ത് പോണേ, അതുകൊണ്ടാണ് അതിന് ഒരു ചെരുവ് പോലെ നമുക്ക് നല്ല ഭംഗിയിൽ കിട്ടുന്നത് സ്റ്റെമ്മ്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സ്ട്രെയിറ്റ് ഒരു ലൈൻ കൂടെ ഇല്ല ഈ സ്റ്റെമ്പ് ചെയ്യുന്നത്, ജസ്റ്റ് ഒന്ന് ചെരിച്ചിട്ടാണ് വെക്കുന്നത്. ആ വരയുടെ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്കാണ് കുത്തുന്നത്, അതാണ് അതിലുള്ള ആ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു വീതി കിട്ടുകയും ചെയ്യും, കാണാൻ നല്ല ഭംഗി ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരേ ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്ത് പോവാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇത് നോക്കുക, ഇനി നമ്മള് ഇത് ചെയ്യണത് നോക്കുക, ഇതിൽ ലീഫ് എങ്ങനെ കൊടുത്തിട്ടുള്ളത് നോക്കുക. ലീഫിന് നമ്മള് ബാക്ക് സ്റ്റിച്ചാണ് ഏറ്റവും ആദ്യം ചെയ്തിട്ടുള്ളത്. ബാക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ നമ്മൾ ലേസി ഡേസി മിക്സ് ചെയ്തിട്ടാണ് ആ ലീഫ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആദ്യം ഇങ്ങനെ ഒരു 4 ബാക്ക് സ്റ്റിച്ച് ചെയ്യുക, 5-ാമത്തെ നമ്മള് ലേസി ഡേസി ഒക്കെയാണ് ചെയ്യണത്. അഞ്ചാമത്തെ നമ്മൾ ലേസി ഡേസി ആക്കി, അവിടെ നമ്മൾ ആ ലീഫ് കറക്റ്റ് ചെയ്ത് പോരുകയാണ്. ഇനി ലീഫ് അതുപോലെ ഫ്ലവർ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ലേസി ഡേസി ഉപയോഗിക്കാമെന്നുള്ളതിന്റെ ഇതാണ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്നത്. ഫ്ലവർ മാത്രമല്ല, ലീഫ് ചെയ്യാൻ നമുക്ക് ലേസി ഡേസി തന്നെ ഇതുപോലെ ഉപയോഗിക്കാം. അപ്പോൾ ഇതിലത്തെ രണ്ട് പ്രധാന സ്റ്റിച്ച് ഇത് തന്നെയാണ് ഉള്ളൂ. ഇനി ഇത് ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ, ലാസ്റ്റിൽ നമ്മൾ ഈ മിററിന് ചുറ്റും പേള് വെച്ച് തുന്നിയിട്ടുണ്ട്, അതും കൈത്തുന്നലാണ്. അപ്പോൾ അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല, ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, കാരണം വെറുതെ സമയങ്ങളെ ഉണ്ടായിരുന്നിട്ടാണ്. അപ്പോൾ ഇത്രയാണ് ഇതിലത്തെ പ്രധാന പണി ആയിട്ട് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഡിസൈനാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ നമ്മൾ ഈ പാറ്റേൺ ആണ് നമ്മളുടെ മെയിൻ. അപ്പൊ പേള് ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പേള് കുറെ അധികം ഇതിൽ ചെയ്യരുത്. ജസ്റ്റ് ഈ ഡിസൈൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിതിൽ പേള് യൂസ് ചെയ്തിട്ടുള്ളത്. അല്ല എങ്കിൽ പേള് നിറച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഡിസൈൻ ശ്രദ്ധിക്കാതെ പോകും. അത് എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഏതാണോ ഡിസൈൻ മെയിൻ ആയിട്ട് ചെയ്തിട്ടുള്ളത് ആ ഡിസൈനിനെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ മറ്റുള്ള സാധനങ്ങൾ ഇതിൽ ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഡിസൈൻ ചെയ്തത് വെറുതെ ആയി പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പൊ നമുക്ക് ലേസി ഡേസി നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്കിതിൽ ഈ പേള് തുന്നിപ്പിടിപ്പിക്കൽ മാത്രമാണ് ഇതിൽ പണിയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നോക്കുക, ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു അഡീഷണൽ ആയിട്ട് ആ പേള് നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക, വളരെ കുറച്ച് ചെയ്തിട്ട് ആ ഡിസൈന് ഹൈലൈറ്റ് ചെയ്യുക കറക്റ്റായിട്ട്. അപ്പോൾ ഇതിൽ നോക്കുക, നിങ്ങൾ എല്ലാവരും മിററൊക്കെ ചെയ്തിട്ടുള്ള നോക്കുക, മിററൊക്കെ നല്ല ഫിനിഷിംഗ് ആണ് നമുക്ക് ഇതിൽ കിട്ടുക, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ പേള് ചെയ്തിട്ടുള്ളത് നോക്കുക, ഞാൻ പറഞ്ഞില്ലേ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡബിൾ കളർ ആയിട്ടുള്ള ആ ഗ്രീൻ ഷെയ്ഡ് കിട്ടിയിട്ടുള്ള ഒരു ഇതാണ് നമ്മൾ നൂല് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ക്രിയേറ്റീവ് ആയിട്ട് ചെയ്യുക, പിന്നെ ഓവറായിട്ട് പേള് അറ്റാച്ച് ചെയ്യാതിരിക്കുക. എല്ലാവർക്കും ഹാപ്പി വിഷു, താങ്ക് യു ഫോർ വാച്ചിങ്.